Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Rama Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama Rama Hare Hare Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Rama Hare Hare Rama Hare Rama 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 Hare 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 Rama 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 Hare Hare Krishna Hare Krishna Hare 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 Rama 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 Hare Rama Krishna Hare Hare ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിര സ്കൂൾ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗര ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രീ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനി നാമനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തതേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീല പ്രഭുപാദിക്ക് ജയ ഗുരുരാജ് ജയ നിതായ ഗുരുപ്രേമാനന്ദി. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദനാ മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യ ദേ ദുർഗാശ്രയോദാരിഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മാന്യതേകിത്യതിർവിധാമിഹ. കർമ്യാണ്യനീഹസ്യ ഭവോ ഭവസ്യ തേ ദുർഗാശ്രയോദാരിഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മാന്യതേകിത്യതിർവിധാമിഹ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ അഭവസ്യ ദേ ദുർഗാശ്രയോദാരിഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മാന്യതേകിത്യതിർവിധാമിഹ. കർമാണ്യനീഹസ്യ ഭവോ അഭവസ്യ ദേ ദുർഗാശ്രയോദാരിഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേകിത്യതിർവിധാമിഹ. ഹരേ കൃഷ്ണ. ജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചലോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യ തേ ദുർഗാശ്രയോധാരിഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേകിത്യതിർവിധാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനിഹസ്യ ഭവോ ഭവസ്യ ദേ ദുർഗാശ്രയോധാരിഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേകിത്യതിർവിധാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. രമണി മാതാജി. അംബുജാദേവി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യ തേ ദുർഗാശ്രയോധാരിഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേകിത്യതിർവിധാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യ തേ ദുർഗാശ്രയോദാരിഭയാത് പലായനം
കാലാത്മനോ യത് പ്രമദായുധാശ്രയാഃ സ്വാത്മൻ ഹൃദേ ഗിദ്ധ്യതിർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയാ സ്വാത്മാൻ രതേ ഖിദ്ധ്യതിർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അങ്കവാണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്ധ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ ഹൃദേ ഖിദ്ധ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്ധ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയ സ്വാത്മൻ രതേ ഖിദ്ധ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി കേൾക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണനീഹസ്യ ഭവോ അഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ ഹൃദേ ഖിദ്ധ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്ധ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ. പ്രേമലത മാതാജി ഹരേ കൃഷ്ണ മാതാജി. കേൾക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്ധ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യ ദുർഗാശ്രയോധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ
സ്വാത്മൻരതേ അഖിലതീർവിതാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനൈഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാൽപരായണം കാലാത്മനോ യൽപ്രമദായുധാശ്രയഃ സ്വാത്മന്യതേ ഖിദ്യതി കീർത്തിദാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത്ഫലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വമാന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത്പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അതിദേവി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ അഭവസ്യതേ ദുർഗാശ്രയോ അധാരി ഭയാത്ഫലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാന്മന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. കർമ്മണ്യനിഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയദ്ബാലായനം കാലാത്മനേ യത് പ്രവദായുധാശ്രയാ സ്വൽമാരദോ കീദ്വദീർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാപലായനം കാലാത്മനോ യപ്രമദായുധാശ്രയാ സ്വാത്മന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത്പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത്ഫലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ബിനി മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത്പലായനം കാലാത്മനോ യത് പ്രമാദയുധാശ്രയഃ സ്വാത്മന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത്പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയാ സ്വാത്മന്യതേ ഖിദ്യതി ദീർഘിതാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത്പലായനം
കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മന്യതേ ഖിദ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനിഹസ്യ ഭവോ അവസ്യതേ ദുർഗാശ്രയോ അദാരി ഭയാത് പലായനം. കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഇത്യതി ദീർവിദാമിഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോദ്ധാരി ഭയാത് പലായനം. കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്യതി ധീർവിദാമിഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, അനിതാവണി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ചൊല്ലി. പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്ന് മാതാജിക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹ കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്യതി ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കുന്നു. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ പ്രഭുജി? ഓക്കെ മാതാജി കഴിഞ്ഞു. ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണ്യനീഹസ്യ ഭവോ ഭവസ്യതേ ദുർഗാശ്രയോധാരി ഭയാത് പലായനം. കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ രതേ ഖിദ്യതി ധീർവിദാമിഹ. ഓം ദസ്സദിതി. ഹരി ഓം ദസ്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നോക്കാം. വിവർത്തനം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. എന്റെ ഭഗവാനെ, എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രമായിട്ടും അങ്ങ് പലകാംക്ഷയുടെ മർമ്മത്തിൽ ഏർപ്പെട്ടു ജന്മരഹിതനായിട്ടും ജനിച്ചു അനാദിയായ കാലത്തിന്റെ നിയന്താവായിട്ടും ശത്രുഭയത്താൽ ഒളിച്ചോടി കോട്ടയിൽ അഭയം തേടി അന്തരംഗത്താൽ ആസ്വദിക്കുന്നവനായിട്ടും അനേകം ഭാര്യമാരാൽ ചുറ്റപ്പെട്ട് കുടുംബജീവിതം ആസ്വദിച്ചു. മഹാത്മാവായ അങ്ങയുടെ ഈ പ്രവൃത്തികളെല്ലാം ജ്ഞാനികളായ മഹാമുനിമാരുടെ ബുദ്ധിയെ പോലും കുഴപ്പത്തിലാക്കി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം സംബന്ധിച്ചുള്ള തത്വശാസ്ത്രപരമായ അഭ്യൂഹങ്ങളൊന്നും ഭക്തരെ കാര്യമായി ഉത്കണ്ഠപ്പെടുത്താറില്ല. ആ ജ്ഞാനം ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി അറിയാൻ സഹായകരമാവില്ല. ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് എത്ര ചെറിയ അറിവ് കിട്ടിയാലും അത് ധാരാളമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ ശ്രവണവും ജപവും മതി അവർക്ക് സംതൃപ്തരാവാൻ. അവർക്കത് എല്ലാ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും നൽകും. പക്ഷെ ഭഗവാന്റെ ചില ലീലകളുടെ വൈരുദ്ധ്യങ്ങൾ പരിശുദ്ധ ഭക്തന്മാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ ലീലകളിലെ ചില വിരുദ്ധ സംഭവങ്ങളെ പറ്റി ഉദ്ധവൻ ചോദിച്ചത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണെന്നും ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതികളിൽ പോലും ഒന്നും ചെയ്യാനില്ലാത്ത തനിക്ക് ഇക്കാര്യത്തിൽ വ്യക്തിപരമായി ഒന്നും ചെയ്യാനില്ലെന്നായിരുന്നു ഭഗവാന്റെ വിശദീകരണം. അത് വൈരുദ്ധ്യമായി തോന്നിച്ചേക്കാം. പക്ഷെ തന്റെ കലർപ്പില്ലാത്ത ഭക്തന്മാരെ സംരക്ഷിക്കുവാൻ ഒറ്റയ്ക്ക് ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തിയവനാണ് ഭഗവാൻ എന്ന കാര്യം മറക്കരുത്. ഭഗവാൻ പരബ്രഹ്മനാണ്, പരമോന്നത സത്യമാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കേവല ഒരു മനുഷ്യനെ പോലെ ഈ ലോകത്തിൽ പ്രത്യക്ഷനായി. ഇതൊക്കെ ആയിട്ടും അദ്ദേഹത്തിന് അനേകം അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് ഉദ്ധവന് സംശയം. പരമദിവ്യോത്തമ പുരുഷനും നിർവ്യക്തിക ബ്രഹ്മവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പിന്നെ എങ്ങനെയാണ് നിർവ്യക്തിക ബ്രഹ്മത്തിന് ഭൗതികമായോ ആത്മീയമായോ ഒന്നും ചെയ്യാനില്ലെന്ന് പറയുന്നത്? ഭഗവാൻ അനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ടാകുന്നത്. ഭഗവാൻ ഒരിക്കലും ജനിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി പിറന്നത്?
ഭയത്തിന്റെ മൂർധന്യതയായ കാലൻ പോലും ഭയപ്പെടുന്ന അദ്ദേഹം ജരാസന്ധനോട് യുദ്ധം ചെയ്യാൻ ഭയന്ന് കോട്ടയിൽ അഭയം പ്രാപിച്ചു. സ്വയം പരിപൂർണനായ ഒരുവൻ എങ്ങനെയാണ് അനേകം നാരിമാരുമായുള്ള സംസർഗത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയുക? ഭഗവാൻ എങ്ങനെയാണ് ഭാര്യമാരും സന്താനങ്ങളും രക്ഷിതാക്കളും മറ്റു ബന്ധുക്കളും ഒത്ത് കുടുംബസ്ഥനായി ജീവിക്കുവാൻ കഴിയുക? ഇത്തരം വൈരുദ്ധ്യങ്ങൾ മഹാജ്ഞാനികളായ പണ്ഡിതന്മാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കി. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ അനുകരണമാണെന്നോ യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നില്ലെന്നോ അവർ സംശയിച്ചു. ലോകകാര്യങ്ങളിൽ ഭഗവാൻ ഒന്നും തന്നെ ചെയ്യാനില്ല എന്നതാണ് ഈ സംശയങ്ങൾക്കുള്ള മറുപടി. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അതീന്ദ്രിയങ്ങളാണ്. ഭൗതികമായ ഊഹാപോഹക്കാർക്ക് ഇത് മനസ്സിലാക്കാനാവില്ല. അവർ ഒരുതരം ആശയക്കുഴപ്പത്തിലായേക്കാം. എന്നാൽ അതീന്ദ്രിയ ഭക്തർക്ക് യാതൊരുവിധ ആശ്ചര്യവുമില്ല. പരമസത്യത്തിന്റെ ബ്രഹ്മസങ്കല്പം തീർച്ചയായും ലൗകിക പ്രവർത്തനങ്ങളെ നിരാകരിക്കുന്നു. പക്ഷെ പരബ്രഹ്മസങ്കല്പം അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ നിറഞ്ഞതാണ്. ബ്രഹ്മസങ്കല്പത്തിനും പരബ്രഹ്മസങ്കല്പത്തിനും ഇടയ്ക്കുള്ള വ്യത്യാസം അറിയുന്ന ഒരുവൻ നിശ്ചയമായും യഥാർത്ഥ അതീന്ദ്രിയനായിരിക്കും. അത്തരം അതീന്ദ്രിയർക്ക് ഒരാശയക്കുഴപ്പവും ഉണ്ടാകില്ല. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ 10:12 പ്രഖ്യാപിച്ചിട്ടുണ്ട്, മഹാമുനികൾക്കോ ദേവന്മാർക്കോ പോലും എന്റെ പ്രവർത്തനങ്ങളെ പറ്റിയോ അതീന്ദ്രിയ ശക്തിയെ പറ്റിയോ ഒന്നും തന്നെ അറിയില്ല എന്ന്. ഭഗവാന്റെ ശരിയായ പ്രവർത്തനങ്ങളെ പറ്റി ഭീഷ്മ പിതാമഹൻ 1:9-16 താഴെ പറയും പോലെ പ്രസ്താവിച്ചു. നഹേയസ്യ കർച്ചിദിൻ പുമാൻ വേദാ വിധിസ്ഥിതം യദ്വിജിജ്ഞാസയാ യുക്താ മുഖ്യന്തി കാവ്യോഭിഃ. പിന്നീട് 17-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രേഷു മാം വാ ഉപഹൂയ യത്വാ അകുണ്ഠിതാഗണ്ഡ സദാത്മബോധഃ പൃച്ഛോ പ്രഭോ മുഗ്ധ ഇവാ പ്രമത്ത തന്നോ മനോ മോഹയതീവ ദേവാ. മന്ത്രേഷു മാം വാ ഉപഹൂയ യത്വാ മകുണ്ഠിതാഗണ്ഡ സദാത്മബോധഃ പൃച്ഛേ പ്രഭോ മുഗ്ധ ഇവാ പ്രമത്ത തന്നോ മനോ മോഹയതീവ ദേവാ. കീർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. അല്ലയോ എന്റെ ഭഗവാനെ, അങ്ങയുടെ ശാശ്വത സത്വം കാലത്തിന്റെ സ്വാധീനത്താൽ ഭിന്നിക്കപ്പെടുന്നില്ല. അങ്ങയുടെ പരമജ്ഞാനത്തിന് പരിമിതിയുമില്ല. എങ്കിലും ആശയക്കുഴപ്പത്തിലാവുകയല്ലാത്ത തന്നോട് തന്നെ അഭിപ്രായം തേടാൻ കഴിവുള്ള അങ്ങ് ആശയക്കുഴപ്പത്തിലായതുപോലെ എന്റെ അഭിപ്രായം തേടി. അങ്ങയുടെ ഈ നടപടി എന്നെ ആശയക്കുഴപ്പത്തിലാക്കി. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഉദ്ധവൻ യഥാർത്ഥത്തിൽ ഒട്ടും തന്നെ ആശയക്കുഴപ്പത്തിലായിരുന്നു. ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നവയാണെന്ന് പറയുക മാത്രമായിരുന്നു അദ്ദേഹം. കൃഷ്ണന്റെയും ഉദ്ധവന്റെയും ഈ ചർച്ചകൾ മുഴുവൻ അടുത്തിരുന്നിരുന്ന മൈത്രേയന് വേണ്ടിയായിരുന്നു. തന്റെ പതിവ് രാജകീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള യാഗങ്ങൾ നടക്കുമ്പോഴും ജരാസന്ധനും മറ്റും നഗരത്തെ ആക്രമിക്കുമ്പോഴും ഒക്കെ ദ്വാരകാധീശന് ഉദ്ധവന്റെ ഉപദേശം തേടാറുണ്ടായിരുന്നു. ഭഗവാന് ഭൂതവും വർത്തമാനവും ഭാവിയുമെല്ലാം അദ്ദേഹത്തിന് ശാശ്വതമായ കാലത്തിന്റെ സ്വാധീനവും ഉണ്ടാകില്ല. ആകിയാൽ ഒന്നും ഒളിക്കാനുമില്ല. അദ്ദേഹം ശാശ്വതനായി സ്വയം ബുദ്ധിമാനാണ്. അതുകൊണ്ട് അദ്ദേഹം സ്വന്തം ബുദ്ധി ഉണർവിന് വേണ്ടി ഉദ്ധവന്റെ അഭിപ്രായം ആരാഞ്ഞതും ആശ്ചര്യജനകം. ഭഗവാന്റെ സ്ഥിരം പ്രവർത്തനങ്ങളിലൊന്നും വിരുദ്ധത ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഇത്തരം നടപടികളെല്ലാം വൈരുദ്ധ്യാത്മകങ്ങളാണ്. അതുകൊണ്ട് അവയുടെ വിശദീകരണത്തിന് യത്നിക്കാതെ അവ എങ്ങനെയാണോ അതേപോലെ കാണുകയാണ് നല്ലത്. പ്രഭുപാദിക്ക് പിന്നീട് ഈ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 18-ാമത്തെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം പരം സ്വാത്മരഃ പ്രകാശം പ്രോവാചകസ്മൈ ഭഗവാൻ സമഗ്രം അഭിഷമന്നോ ഗ്രഹണായ ഭർത്തർ താജ്ഞസായ ദ്വിജിനം തരേമ. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. എന്റെ ഭഗവാനെ, അങ്ങേക്ക് തന്നെ ഉണർവുണ്ടാവുകയും അങ്ങ് ബ്രഹ്മാവിന് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്ത ആതീന്ദ്രജ്ഞാനം സ്വീകരിക്കുവാൻ ഞങ്ങൾ പ്രാപ്തരാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങൾക്കത് വിശദീകരിച്ചു തന്നാൽ. ഉദ്ധവനെ പോലെ നിരന്തരം ഭക്തിവാസനയിൽ മുഴുകുന്ന ഒരു ഭക്തന് ഭൗതികതയിൽ മുങ്ങലും പൊങ്ങലും ഉണ്ടാവില്ല. ഭഗവാനുമായി സഹവാസം ഇല്ലാതെ വരുമ്പോഴാണ് ഭക്തന് ഭൗതികതാബാധ അനുഭവപ്പെടുന്നത്. ഭഗവാന്റെ നിരന്തര സ്മരണ ഭക്തനെ സദാ ഉണർവുള്ളവനാക്കും. അതുകൊണ്ട് മുമ്പ് ബ്രഹ്മാവിനു നിർദ്ദേശിച്ച ശ്രീമദ് ഭാഗവത്തിന്റെ ജ്ഞാനത്താൽ തന്നെയും ഉണർത്തുവാൻ ഉദ്ധവൻ ഭഗവാനോട് അഭ്യർത്ഥിച്ചു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ പഠിച്ചു അല്ലെ, ഭഗവാന്റെ ഭക്തന്മാര് ഭക്തിത സേവനങ്ങളല്ലാത്ത വേറൊന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം. 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ ഭഗവാനെ, എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രമായിട്ടും അങ്ങ് ഫലാംശയുള്ള കർമ്മത്തിൽ ഏർപ്പെട്ടു. ജന്മരഹിതനായിട്ടും ജനിച്ചു, അനാദിയായ കാലത്തിന് നേതാവായിട്ടും ശത്രുഭയത്താൽ ഒളിച്ചോടി കോട്ടയിൽ അഭയം തേടി അന്തരംഗത്താൽ ആസ്വദിക്കുന്നവനായിട്ടും അനേകം ഭാര്യമാരാൽ ചുറ്റപ്പെട്ട് കുടുംബജീവിതം ആസ്വദിച്ചു. മഹാത്മാവായ അങ്ങയുടെ ഈ പ്രവൃത്തികൾ അജ്ഞാനികളായ മഹാമുനിമാരുടെ ബുദ്ധിയെ പോലും കുഴപ്പത്തിലാക്കി. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം സംബന്ധിച്ചുള്ള തത്വശാസ്ത്രപരമായ അഭ്യൂഹങ്ങളൊന്നും ഭക്തന്മാരെ കാര്യമായി ഉത്കണ്ഠപ്പെടുത്താറില്ല. ആ ജ്ഞാനം ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി അറിയാൻ സഹായകരമാവില്ല. ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് എത്ര ചെറിയ അറിവ് കിട്ടിയാലും അത് ധാരാളമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ ശ്രവണവും ജപവും മതി അവർക്ക് സംതൃപ്തരാകാൻ. അവർക്കത് എല്ലാ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും നൽകും. പക്ഷെ ഭഗവാന്റെ ചില ലീലകളുടെ വൈരുദ്ധ്യങ്ങൾ പരിശുദ്ധ ഭക്തന്മാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ ലീലകളിലെ ചില വിരുദ്ധ സംഭവങ്ങളെ പറ്റി ഉദ്ധവൻ ചോദിച്ചത്. ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അത് നമ്മുടെ ചെറിയ ബുദ്ധിയിൽ മനസ്സിലാക്കുക വളരെ പ്രയാസം. ഇതിനെ പറയുന്നു, സാക്ഷാൽ ബ്രഹ്മാവ് പോലും പറയുന്നു ഭഗവാന്റെ ലീലകളുടെ അതീന്ദ്രിയ രഹസ്യം അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക വളരെ പ്രയാസമാണെന്ന് ബ്രഹ്മാവ് തന്നെ പറയും.
ശ്രീമദ് ഭാഗവതം നമ്മൾ പഠിക്കും 10:14-38 പറയും. ജാനന്ദേവ ജാനന്തു കിം ബഹുത്വാനമേ പ്രഭു മനസോ വപുഷോ വാചോ വൈഭവം തവ ഗോചരം. എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാം എന്ന് പറയുന്നവർ അവരങ്ങനെ തന്നെ കരുതിക്കോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ കൂടുതൽ സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ ഒന്നു മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അങ്ങയുടെ വൈഭവങ്ങൾ എനിക്ക് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ എത്തിച്ചേരുന്നത് അല്ല. സാക്ഷാൽ ബ്രഹ്മാവ് പോലും പറയുന്നു, എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതല്ല അങ്ങയുടെ വൈഭവങ്ങൾ, അങ്ങയുടെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ എന്ന് പറയും. അല്ലെ, സാധാരണ ജനങ്ങള് പറയും അല്ലെ, എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാമെന്ന്. അങ്ങനെ പറയുന്നവരുണ്ടെന്ന് അവരങ്ങനെ തന്നെ കരുതിക്കോട്ടെ എന്ന് ബ്രഹ്മാവ് പറയുന്നു. എന്നാൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, എൻ്റെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ അങ്ങയുടെ വൈഭവങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ബ്രഹ്മാവ് പോലും ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി അല്ലെ. നമുക്കറിയാം, ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഗർഭോദകശായി വിഷ്ണുവാണ് അല്ലെ. ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായത്. ആ വിഷ്ണുവിനേക്കാളും വലിയ ആരാണ് ഇദ്ദേഹം എന്ന് പരീക്ഷിക്കുകയുണ്ടായി അല്ലെ. വൃന്ദാവനത്തിലുള്ള ഒരു ചെറിയൊരു ബാലൻ അല്ലെ, ആ കുട്ടിയിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ, എല്ലാവരെയും അല്ലെ. കൃഷ്ണൻ എന്ന വാക്കിന് തന്നെ സർവ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കും. എല്ലാം തന്നെ ആ കൊച്ചു കുട്ടിക്ക് സമർപ്പിച്ചിട്ടാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യും അല്ലെ. ഗോപന്മാരായാലും അല്ലെ, ഗോപന്മാര് എല്ലാ വീട്ടിൽ നിന്ന് എല്ലാ പ്രസാദങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഭഗവാന് കൊടുത്തിട്ട് അവർ ഭഗവാന്റെ കൂടെ ഇരുന്നിട്ട് പങ്കിട്ടിട്ടാണ് കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴാണ് ബ്രഹ്മാവ് വിചാരിച്ചത്, ഈ കുട്ടി ആരാണ് അല്ലെ, ഇതൊന്ന് പരീക്ഷിച്ചിട്ട് തന്നെ എന്ന് വിചാരിക്കും. അങ്ങനെ പരീക്ഷിക്കും. ഇന്ദ്രൻ അല്ലെ ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി. 7 ദിവസം അതികഠിനമായിട്ടുള്ള മഴ പെയ്യിച്ചിട്ട് വ്രജവാസികളൊക്കെ വെള്ളത്തിൽ മുക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി അവരൊക്കെ സംരക്ഷിക്കും അല്ലെ. ബ്രഹ്മാവ് എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഗോപന്മാരെയും പശുക്കളെയൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് 1 വർഷം അവിടെ അടച്ചു വെക്കുകയുണ്ടായി അല്ലെ. എന്നാൽ ഭഗവാൻ തന്നെ സ്വയം വിസ്തരിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായി ബ്രഹ്മാവിനെ. സ്വയം പശുക്കളായിട്ടും ഗോപന്മാരുമായിട്ടും ഒക്കെ ഭഗവാൻ വിസ്തരിക്കുന്നുണ്ടായി. ഭഗവാൻ എത്ര വേണമെങ്കിലും വിസ്തരിക്കാനായിട്ട് സാധിക്കും. ഇത് പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന കാര്യമാണ് ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാൻ അച്ഛനാണ് അല്ലെ, ജനനരഹിതനാണ്. എന്നാൽ ഭഗവാൻ ഇവിടെ ജനിച്ചതായിട്ട് നമ്മൾ പഠിക്കും അല്ലെ, ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട്. അതാണ് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ എന്ന് പറയും. അത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറയും. പല ആൾക്കാരും അതിനെ പലതരത്തിലും വ്യാഖ്യാനിക്കും. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് അറിയാം, ഭഗവാന്റെ ഈ അതീന്ദ്രിയ ലീലകള് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്നത് അതേപടി നമ്മൾ ഉൾക്കൊള്ളുകയാണ് അതിനുള്ള ഒരേ ഒരു നല്ല വഴി അല്ലെ. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഗവേഷണം നടത്താൻ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവും. ബ്രഹ്മാവ് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പിന്നെയാണ് നമ്മുടെ കാര്യം അല്ലെ. 4 തലയുള്ള ബ്രഹ്മാവാണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല നിങ്ങളുടെ വൈഭവങ്ങൾ എന്ന് പറയും. അല്ലെ, ഭഗവാൻ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല അല്ലെ. ഭഗവാന് സേവകനകൾ ചെയ്യാൻ തന്നെ 10,000-കണക്കിന് ലക്ഷ്മിമാർ എപ്പോഴും നിൽക്കുകയാണ് അല്ലെ. ബ്രഹ്മസംഹിതയിൽ പറയും, ചിന്താമണി പ്രകര സത്മസ് കൽപവൃഷാവൃതേഷു സുരഭീരവിപാലയൻ ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനൻ ഗോവിന്ദമാതി പുരുഷം സമഹം ഭജ. ഭഗവാനെ 10,000-കണക്കിന് ലക്ഷ്മിമാർ സദാസമയം സേവനം ചെയ്യാനുണ്ട് അല്ലേ. എന്നാൽ ഭഗവാൻ ഭക്തന്മാരുടെ ലീലകൾ ചെയ്യും.
ഗോലോക വൃന്ദാവനത്തിലെല്ലാം അല്ലെ ചിന്താമണി കൊട്ടാരങ്ങൾ കൊണ്ടുള്ളത് അല്ലെ. എന്നാൽ നമുക്കറിയാം മദൻ മോഹനായിട്ട് ഭഗവാന്റെ ആ ലീലയിൽ സനാതന ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നു, നീ ഈ ഉണക്ക റൊട്ടിയാണോ എനിക്ക് തരുന്നത്, ഇതിന്റെ കൂടെ കുറച്ച് ഉപ്പെങ്കിലും തരുമെന്ന് പറഞ്ഞു. ഭഗവാൻ ഒന്നും ഇല്ലാണ്ടായല്ല. അതാണ് ഭഗവാന്റെ അതീന്ദ്രിയ ലീല അല്ലെ. ഭഗവാൻ 10,000-കണക്കിന് ലക്ഷ്മിമാർ സദാസമയം സേവനം ചെയ്യുന്നുണ്ടെങ്കിലും ഭക്തന്മാരുടെ സേവനങ്ങളിൽ ഭഗവാൻ അത് സ്വീകരിക്കും അല്ലെ. നമുക്കറിയാം ധാരാളം ലീല അല്ലെ. ശബരി കടിച്ചിട്ടുള്ള പഴം കൊടുക്കുകയുണ്ടായി, പഴത്തിന്റെ തൊലി കൊടുക്കുകയുണ്ടായി, ഒക്കെ സ്വീകരിക്കും അല്ലെ. സുധാമയുടെ കല്ലും മണ്ണൊക്കെ കലർന്ന അവല് സ്വീകരിക്കും. അപ്പൊ ഇതൊക്കെ ഭഗവാൻ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല അല്ലെ. ഭഗവാൻ എല്ലാം ഉണ്ട്. കൽപ്പവൃക്ഷം അല്ലെ, എന്ത് ഡിസൈർ എന്താഗ്രഹിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങൾ തന്നെ. അപ്പൊ ഇവിടെ വന്നിട്ട് ഇതൊക്കെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഭക്തന്മാരോടുള്ള ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള കാരുണ്യം, സ്നേഹം അതാണ്. അപ്പോ ഭഗവാന്റെ പല ലീലകളും പലരെയും ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. ഭക്തന്മാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കുന്നതാണ് ഭഗവാന്റെ ചില ലീലകളൊക്കെ. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതികളിൽ പോലും ഒന്നും ചെയ്യാനില്ലാതെ തനിക്ക് ഇക്കാര്യത്തിൽ വ്യക്തിപരമായി ഒന്നും ചെയ്യാനില്ലായിരുന്നു ഭഗവാന്റെ വിശുദ്ധ അതിന് വൈരുദ്ധ്യമായി തോന്നിച്ചേക്കാം. പക്ഷെ തന്റെ കലർപ്പില്ലാത്ത ഭക്തരെ സംരക്ഷിക്കുവാൻ ഒറ്റയ്ക്ക് ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തിയവനാണ് ഭഗവാൻ എന്ന കാര്യം മറക്കരുത്. ഭഗവാൻ പരബ്രഹ്മനാണ്, പരമോന്നത സത്യമാണ്. പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ കേവലം ഒരു മനുഷ്യനെ പോലെ ഈ ലോകത്തിൽ പ്രത്യക്ഷനായി. ഇതൊക്കെയായിട്ടും അദ്ദേഹത്തിന് അനേകം അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് ഉദ്ധവനെ സംശയം. നമുക്കറിയാം 7 വയസ്സുള്ള പ്രായത്തിൽ അല്ലെ 7 ദിവസം ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിയിട്ടുണ്ട് അല്ലെ. ഇന്ന് ഒരു സാധാരണ കുട്ടിക്ക് സാധിക്കുന്നോ അല്ലെങ്കിൽ സാധാരണ മനുഷ്യന് സാധിക്കുന്നോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇവിടെ പ്രഭാത പറഞ്ഞു പരമദിവ്യദോഷനും നിർവ്യക്തിക ബ്രഹ്മവും തമ്മിൽ ഒരു വ്യത്യാസം. പിന്നെ എങ്ങനെയാണ് നിർവ്യക്തിക ബ്രഹ്മത്തിന് ഭൗതികമായോ ആത്മീയമായോ ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. ഭഗവാൻ അനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ടാകുന്നു. ഭഗവാൻ ഒരിക്കലും ജനിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി പിറന്നത്? ഭയത്തിന്റെ മൂർധന്യതയായ കാലൻ പോലും ഭയപ്പെടുന്ന അദ്ദേഹം ജരാസന്ധനോട് യുദ്ധം ചെയ്യാൻ കോട്ടയിൽ അഭയം പ്രാപിച്ചു. സ്വയം പരിപൂർണനായ ഒരുവൻ എങ്ങനെയാണ് അനേകം നാരിമാരുമായുള്ള സംസർഗത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയും? ഭഗവാൻ എങ്ങനെയാണ് ഭാര്യമാരും സന്താനങ്ങളും രക്ഷിതാക്കളും മറ്റു ബന്ധുക്കളും മറ്റു കുടുംബസ്ഥനായി ജീവിക്കുവാൻ കഴിയുക? ഇത്തരം വൈരുദ്ധ്യങ്ങൾ മഹാജ്ഞാനികളായ പണ്ഡിതന്മാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കിയ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ അനുകരണമെന്നോ യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുവെന്നോ അവർ സംശയിച്ചു. ലോകകാര്യങ്ങളിൽ ഭഗവാൻ ഒന്നും ചെയ്യാനില്ല എന്നതാണ് ഈ സംശയങ്ങൾക്കുള്ള മറുപടി. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അതീന്ദ്രിയങ്ങളാണ്. ഭൗതികമായ ഊഹാപോഹക്കാർക്ക് ഇത് മനസ്സിലാക്കാനാവില്ല. അവർ ഒരു തരം ആശയക്കുഴപ്പത്തിലായേക്കാം. എന്നാൽ അതീന്ദ്രിയ ഭക്തന്മാർക്ക് യാതൊരുവിധ ആശ്ചര്യവുമില്ല. പരമസത്യത്തിന്റെ ബ്രഹ്മസങ്കല്പം തീർച്ചയായും ലൗകിക പ്രവർത്തനങ്ങളെ നിരാകരിക്കുന്നുണ്ട്. പക്ഷെ പരബ്രഹ്മസങ്കല്പം അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ ബ്രഹ്മസങ്കല്പത്തിനും പരബ്രഹ്മസങ്കല്പത്തിനും ഇടയ്ക്കുള്ള വ്യത്യാസം അറിയുന്ന ഒരുവൻ നിശ്ചയമായും യഥാർത്ഥ അതീന്ദ്രിയനായിരിക്കും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നതിനെ കുറിച്ച് മഹാമുനികൾക്കോ ദേവന്മാർക്കോ പോലും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് അതീന്ദ്രിയ ശക്തിയെ പറ്റിയോ ഒന്നും തന്നെ അറിയാൻ കഴിയില്ല. ഭഗവാൻ തന്നെ പറയുന്നു ദേവന്മാർക്കോ മഹാമുനികൾക്ക് പോലുമോ ഇത് അറിയാനായിട്ട് സാധിക്കില്ല അല്ലെ. എന്നാൽ പലപ്പോഴും ഭഗവാൻ ഭക്തന്മാർക്ക് ഇത് വെളിപ്പെടുത്തി കൊടുക്കും അല്ലെ. ഭക്തന്മാർക്ക് ശ്രീല പ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ സ്വയം അതൊക്കെ വെളിപ്പെടുത്തി. ഭഗവാന്റെ ശരിയായ പ്രവർത്തനങ്ങളെ പറ്റി ഭീഷ്മ പിതാമഹൻ പറയുന്ന കാര്യങ്ങളും ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ഒന്ന് 9:16 ഭീഷ്മ പിതാമഹൻ പറയുന്നതിനെ കുറിച്ച്
ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, ഹേ രാജാവേ, ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാൻ ആർക്കും കഴിവില്ല തന്നെ. മഹാചിന്തകന്മാർ സർവ വിശദാംശങ്ങളോടുകൂടി അവയെ സംബന്ധിച്ച് അന്വേഷിക്കുന്നുവെങ്കിൽ തന്നെയും അവർ സംഭ്രാന്തരായിത്തീരും. ആരാ പറയുന്നത്? ഭീഷ്മ പിതാമഹൻ പറയുന്നു അല്ലെ, ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാൻ ആർക്കും കഴിയില്ല എന്ന് പറയും. മഹാചിന്തകന്മാർക്ക് പോലും അതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന്. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദരി വളരെ വിശദമായിട്ട് പറയും. മഹാരാജാവ് യുധിഷ്ഠിരന്റെ പൂർവ്വ പാപകർമ്മങ്ങളാലുള്ള വിഭ്രമങ്ങളെയും അവയുടെ പ്രത്യാഘാതങ്ങളാലുള്ള ദുരിതങ്ങളെയും ഒക്കെ മഹാപ്രാമാണികനായ ഭീഷ്മദേവൻ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് സ്മരണാതീത കാലം മുതൽ ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരുൾപ്പെടെയുള്ളവർക്ക് പോലും ഭഗവാന്റെ യഥാർത്ഥ പദ്ധതി എന്തെന്ന് നിശ്ചയം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്ന് യുധിഷ്ഠിരനെ പറഞ്ഞു ബോധ്യപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു. നേരത്തെ നമ്മൾ പഠിച്ച ഭാഗങ്ങളാണ് അല്ലെ. ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനെ ആശ്വസിപ്പിക്കുവാനായിട്ട് അല്ലെ, യുദ്ധമൊക്കെ കഴിഞ്ഞ് വിഷമിച്ചിരിക്കുന്ന യുധിഷ്ഠിര മഹാരാജാവിനെ കൂട്ടിയിട്ട് ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് പോകുന്നു. ഭീഷ്മ പിതാമഹൻ തന്നെ ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു അല്ലെ. അതിൽ പറയുന്നത് ഇവിടെ പറയുന്നു, അങ്ങനെ ശിവനും ബ്രഹ്മാവിനും മറ്റുള്ളവർക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങള് നമുക്കെന്ത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയും. അവയെക്കുറിച്ച് അന്വേഷിക്കുന്നത് തന്നെ വ്യക്തമാണ്. സർവ്വ വിശദാംശങ്ങളും അടങ്ങിയ തത്വശാസ്ത്രാനുചിതമായ അന്വേഷണങ്ങൾ നടത്തുന്ന സന്യാസിമാർക്ക് പോലും ഭഗവത് പദ്ധതികളെ കുറിച്ച് ഖണ്ഡിതമായി അറിയാൻ കഴിയും. ഏറ്റവും ഉചിതമായ പ്രവർത്തന പദ്ധതി യാതൊരുവിധ തർക്കങ്ങൾ കൂടാതെ ഭഗവത് കൽപ്പനകൾ അനുവർത്തിക്കുക എന്നതാണ്. പാണ്ഡവരുടെ ദുരിതങ്ങൾക്ക് കാരണം നിശ്ചയമായും അവരുടെ പൂർവ്വകർമ്മമല്ല, ഭഗവാനി നന്മയാൽ സമൃദ്ധമായ രാജ്യം സുസ്ഥാപിതമാക്കാനുള്ള പദ്ധതി നടപ്പിൽ വരുത്താൻ ഉണ്ടായിരുന്നു. ആകയാൽ സദ്ഗുണങ്ങളുടെ വിജയം സുസ്ഥാപിതമാക്കാൻ ഭഗവത് ഭക്തർക്ക് താൽക്കാലികമായ വിഷമങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നു. പ്രകാരം നന്മയുടെ വിജയഹർഷം ദർശിച്ച് നിശ്ചയമായും ഭീഷ്മദേവൻ അത്യധികം സംതൃപ്തനായി. യുധിഷ്ഠിരനെതിരായി യുദ്ധം ചെയ്തുവെങ്കിൽ തന്നെയും സിംഹാസനാരൂഢനായ യുധിഷ്ഠിരനെ ദർശിച്ചതിൽ അദ്ദേഹം സന്തോഷവാനായി. ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് ചോദിച്ചപ്പോൾ ഭീഷ്മ പിതാമഹൻ പറയുന്ന മറുപടിയാണ് അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകളെ കുറിച്ചിട്ട്, ഭഗവാന്റെ പദ്ധതികളെ കുറിച്ചിട്ട് ആർക്കും തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന്. 17ാമത്തെ ശ്ലോകം പറഞ്ഞു, അല്ലയോ എന്റെ ഭഗവാനെ, അങ്ങയുടെ ശാശ്വത സ്വത്വം കാലത്തിന്റെ സ്വാധീനത്താൽ ഭിന്നിക്കപ്പെടുന്നില്ല. അങ്ങയുടെ പരമജ്ഞാനത്തിന് പരിമിതിയില്ലെങ്കിലും ആശയക്കുഴപ്പത്തിലാവുകയില്ലാത്ത തന്നോട് തന്നെ അഭിപ്രായം തേടാൻ കഴിവുള്ള അങ്ങ് ആശയക്കുഴപ്പത്തിലായതുപോലെ എന്റെ അഭിപ്രായം തേടിയിരുന്നു. അങ്ങയുടെ ഈ മറുപടി എന്നെ ആശയക്കുഴപ്പത്തിലാക്കി. ഉദ്ധവരോട് ഭഗവാൻ പലപ്പോഴും ഓരോരോ കാര്യങ്ങള് അന്വേഷിച്ചിരുന്ന അതിനെ കുറിച്ചിട്ടാണ് ഉദ്ധവരോട് പറഞ്ഞത് അല്ലെ. ഭഗവാൻ അവരൊരിക്കൽ പലപ്പോഴും അങ്ങനെയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോഴേ ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് രാമാനന്ദരായരെ സമീപിക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ ഇവിടെ ഭഗവത്ഗീതയിൽ അല്ലെ ഭഗവാൻ പറഞ്ഞു, അർജുനൻ കേട്ടു. അതുപോലെ ശ്രീ ചൈതന്യ ചരിതാമത്തിൽ രാമാനന്ദരായർ അർജുനന്റെ തന്നെ അവതാരമായിട്ടാണ്, വിശാല സഹിത അവതാരമായിട്ട് രാമാനന്ദരായർ പറഞ്ഞു കൊടുക്കുകയും ശ്രീ ചൈതന്യ മഹാപ്രഭു കേൾക്കുകയും ചെയ്യുകയുണ്ടായി എല്ലാ ലീലകളെ കുറിച്ച്. ഭഗവാനെ അറിയാഞ്ഞിട്ടല്ല അല്ലെ, അത് ഭക്തന്മാരിൽ നിന്നും കേൾക്കുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭാവാർത്ഥ ശിവപ്രഭുപാദർ പറയുന്നു, ഉദ്ധവൻ യഥാർത്ഥത്തിൽ ഒട്ടും തന്നെ ആശയക്കുഴപ്പത്തിലായിരുന്നില്ല. ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നവയാണെന്ന് പറയുക മാത്രമായിരുന്നു. അദ്ദേഹം കൃഷ്ണന്റെയും ഉദ്ധവന്റെയും ചർച്ചകൾ മുഴുവൻ അടുത്തിരുന്നിരുന്ന മൈത്രേയന് വേണ്ടിയായിരുന്നു. ഭഗവാനും ഉദ്ധവരും ചെയ്യുന്ന ചർച്ചകളൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്?
മൈത്രേയന് വേണ്ടിയിട്ടായിരുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു ഉദ്ധവനോളം പരിശുദ്ധ ഭക്തനൊന്നും അല്ല മൈത്രേയ മുനി എന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് എല്ലാം മനസ്സിലാക്കാനായിട്ടായിരുന്നു അവർ തമ്മിലുള്ള ചർച്ചകൾ എന്ന് പറയും. തന്റെ പതിവ് രാജകീയ പ്രവർത്തനങ്ങൾ ഭാഗമായ യാഗങ്ങൾ നടത്തുമ്പോൾ ജരാസന്ധനും മറ്റു നഗരത്തെ ആക്രമിക്കുന്ന ധാരകാധീശനും ഉദ്ധവന്റെ ഉപദേശം തേടാറ്. ഭഗവാന് ഭൂതവും വർത്തമാനവും ഭാവിയുമെല്ലാം അദ്ദേഹത്തിന് ശാശ്വതമായ കാലത്തിന്റെ സ്വാധീനം ഉണ്ടാകും. ആകയാൽ ഒന്നും ഒളിക്കാനുമില്ല. അദ്ദേഹം ശാശ്വതനായ സ്വയം ബുദ്ധിമാനാണ്. അതുകൊണ്ട് അദ്ദേഹം സ്വന്തം ബുദ്ധി ഉണർവിന് വേണ്ടി ഉദ്ധവന്റെ അഭിപ്രായം ആരാഞ്ഞതും ആശ്ചര്യജനകമാണ്. ഭഗവാന്റെ സ്ഥിരം പ്രവർത്തനങ്ങളിലൊന്നും വിരുദ്ധതയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഇത്തരം നടപടികളെല്ലാം വൈരുദ്ധ്യാത്മകങ്ങളാണ്. അതുകൊണ്ട് അവയുടെ വിശദീകരണത്തിന് എത്തിക്കാതെ അവ എങ്ങനെയാണോ അതേപോലെ കാണുകയാണ് നല്ലത്. ശ്രീല പ്രഭുപാദർ ഇവിടെ വിശദീകരിക്കുന്നത് നേരത്തെ ബ്രഹ്മാവ് പറഞ്ഞു, അത് അതേപോലെ തന്നെ നമ്മൾ കാണുകയാണ് വേണ്ടത്. അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് നമ്മൾ ഗവേഷണം നടത്താനായിട്ട് പോവേണ്ടതായിട്ടില്ല. നമുക്ക് ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയില്ല. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എന്റെ ഭഗവാനെ, അങ്ങേക്ക് തന്നെ ഉണർവുണ്ടാക്കുകയും അങ്ങ് ബ്രഹ്മാവിന് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്ത ആ അതീന്ദ്രിയജ്ഞാനം സ്വീകരിക്കുവാൻ ഞങ്ങൾ പ്രാപ്തരാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങൾക്കത് വിശദീകരിച്ചു തന്നാണ്. ഉദ്ധവനെ പോലെ നിരന്തരം ഭക്തിഭാസനയിൽ മുഴുകുന്ന ഒരു ഭക്തന് ഭൗതികതയിൽ മുങ്ങലും പൊങ്ങലും ഉണ്ടാവില്ല. ഭഗവാനുമായി സഹവാസം ഇല്ലാതെ വരുമ്പോഴാണ് ഭക്തന് ഭൗതികതാബാധ അനുഭവപ്പെടുന്നത്. ഭഗവാന്റെ നിരന്തര സ്മരണ ഭക്തന് സദാ ഉണർവുള്ളവനാക്കും. അതുകൊണ്ട് മുമ്പ് ബ്രഹ്മാവിന് നിർദ്ദേശിച്ച ശ്രീമദ് ഭാഗവത്തിന്റെ ജ്ഞാനത്താൽ തന്നെയും ഉണർത്തുവാൻ ഉദ്ധവൻ ഭഗവാനോട് അഭ്യർത്ഥിച്ചു. നേരത്തെ നമ്മൾ 2ാമത്തെ സ്കന്ധത്തിൽ പഠിക്കുകയുണ്ടായി. ചതുർശ്ലോകി 4 ശ്ലോകങ്ങളായിട്ട് ഭഗവാൻ ശ്രീമദ് ഭാഗവതം ബ്രഹ്മാവിന് പറഞ്ഞു ആ ശ്രീമദ് ഭാഗവതം ഉദ്ധവരെ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് സ്വീകരിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടെങ്കിൽ, പ്രാപ്തരാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാനാണ് അത് എനിക്ക് അറിയണം എന്നല്ല പറയുന്നത്, അങ്ങ് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നുണ്ട് അത് കേൾക്കാനായിട്ട് യോഗ്യരാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചു, വ്യാസദേവൻ ശുകദേവ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ശ്രീമദ് ഭാഗവതം എന്നാൽ അത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ കേൾക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയെ ശുകദേവ ഗോസ്വാമിക്ക് വേഗത്തിൽ കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കറിയാം, പരീക്ഷിത്ത് മഹാരാജാവ് ജലപാനം ഉപേക്ഷിച്ചിട്ടാണ് 7 ദിവസം ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത്. അത് ഇവിടെ ഉദ്ധവര് അറിയാനായിട്ട് ആഗ്രഹിക്കുമെന്ന് ഭഗവാൻ പറയും. നമുക്ക് ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീല പ്രഭുപാദ ചേർന്നാശിത്തെ ദയഗൗര പ്രേമാനന്ദി ഹരേ ഹരേ കൃഷ്ണ. അങ്ങനെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യർത്താം. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധു ദേവശ പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ. ആനന്ദകോടി വൈഷ്ണവ ജയ ശ്രീല പ്രഭുപാദ.